എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വൈശാഖ്. ഞാൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇന്ന് നമുക്ക് എങ്ങനെയാണ് റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ വീഡിയോയിൽ നമുക്ക് ഈ റുബിക്സ് ക്യൂബിനെ ഒന്ന് പരിചയപ്പെടാം. എർണോ റുബിക്കാണ് ഈ ക്യൂബ് കണ്ടുപിടിച്ചത്. അതുകൊണ്ടാണ് ഇതിനെ റുബിക്സ് ക്യൂബ് എന്ന് പറയുന്നത്. ഇത് ഒരു കോർണർ പീസാണ്. ഇതുപോലെ 8 പീസുകൾ ഒരു ക്യൂബിലുണ്ട്. ഇത് ഒരു എഡ്ജ് പീസാണ്. ഇതുപോലെ 12 പീസുകൾ ഒരു ക്യൂബിലുണ്ട്. ഇത് ഒരു സെന്റർ പീസാണ്. ഇതുപോലെ 6 പീസുകൾ ഒരു ക്യൂബിലുണ്ട്. ആൽഗോരിതം ഉപയോഗിച്ചാണ് റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നത്. ആൽഗോരിതത്തിൽ ഓരോ ലെയറുകളെയും അതിൻ്റെ ആദ്യത്തെ അക്ഷരം ഉപയോഗിച്ചാണ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് റൈറ്റ് ലെയറിന്റെ അക്ഷരം R, ലെഫ്റ്റ് ലെയർ L, അപ്പർ ലെയർ U, ഡൗൺ ലെയർ D, ഫ്രണ്ട് ലെയർ F, ബാക്ക് ലെയർ B. അൽഗോരിതത്തിൽ അക്ഷരം മാത്രമാണ് കാണിക്കുന്നതെങ്കിൽ നമ്മൾ 90 ഡിഗ്രി ക്ലോക്ക് വൈസിൽ തിരിക്കുക. ഉദാഹരണത്തിന് R. അൽഗോരിതത്തിൽ അക്ഷരത്തിന്റെ കൂടെ ഒരു ഡാഷും കൂടി ഉണ്ടെങ്കിൽ അതിനെ 90 ഡിഗ്രി കൗണ്ടർ ക്ലോക്ക് വൈസിൽ തിരിക്കുക. ഉദാഹരണത്തിന് R'. അൽഗോരിതത്തിൽ അതിന്റെ ലെറ്ററിന്റെ കൂടെ 2 എന്ന നമ്പർ ഉണ്ടെങ്കിൽ അത് 2 പ്രാവശ്യം തിരിക്കുക എന്നാണ്. ഉദാഹരണത്തിന് R2. ഒരു ആൽഗോരിതം ഉദാഹരണത്തിന് പറയാം. R U R dash U R U 2 R dash R U R dash U R U 2 R dash. ഇതാണ് ആ ആൽഗോരിതം. അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ ക്യൂബ് എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.